പിങ്കി, പിങ്കി, നീ എന്താക്കുന്നുണ്ട്? ഞാൻ എത്ര സമയമായി നിന്നെ വിളിക്കുന്നേ. ബാ, നമുക്ക് കളിക്കാൻ പോകാലോ. വരുന്നില്ലാന്നോ? അന്തേ മിനിയാന്ന് ഞാൻ കളിക്കാൻ വിളിച്ചിട്ട് നീ വന്നിട്ടല്ലോ. ഒരിക്കൽ വന്നേനാ? ഇല്ല ടീന, ഞാൻ വരുന്നില്ല. നീ പോയിട്ട് കളിച്ചോ. ഒരിക്കൽ മിണ്ടാണ്ട് വന്നേനാ. എന്തിയാ നിനക്ക് ആയിനെ വെറുതെ തൂക്കം പിടിച്ചിട്ട് ഇരിക്കുന്നേ? എത്ര ദിവസമായി നമ്മ കളിച്ചിട്ട്? നിനക്ക് അറിയില്ലാണ് എൻ്റെ അവസ്ഥ. ഇവിടെ അച്ഛനമ്മ എപ്പോഴും കലമ്പന്നെ. അച്ഛനെപ്പോഴും വൈകുന്നേരം ആകുമ്പോൾ കുടിച്ചിട്ട് വരും. ആകെ അരി മാത്രം ഉണ്ട് അടുക്കളയിൽ. പച്ചക്കറിയൊന്നും അച്ഛൻ കൊണ്ടുവരുന്നില്ല. കറിയൊക്കെ ഉണ്ട്, ഒരു സാധനം അച്ഛൻ കൊണ്ടുവരുന്നില്ല. എപ്പോൾ നോക്കിയാലും കലമ്പന്നെ. ഞാൻ എന്ത് ഇതിൻ്റെ ഇടയിൽ ആക്കേണ്ടത്? എൻ്റെ ക്ലാസ്സും കൂടി ഞാൻ കാണലില്ലാണ് ഇപ്പോൾ. എനിക്ക് മതിയാ. എനിക്ക് എവിടെയെങ്കിലും പോകാൻ തോന്നി. വീട്ടിൽ നിൽക്കണമെന്നേ തോന്നില്ലാണ് എനിക്ക്. ഞാൻ എന്ത് ആക്കേണ്ടത്? ആരോട് ഞാൻ പറയേണ്ടത്? ഓ, അതെയാണേ. നീ ഇങ്ങനെ ബേജാറാക്കലാണ്. എല്ലാത്തിനും നമുക്കൊരു ഭയ ഉണ്ടാവും. ഞാനല്ലേ പറയുന്നത് നിന്നോട്? എന്ത് ഭയണുണ്ടാന്ന്? ആരോട് ഞാൻ പറയണ്ടേ? നമുക്ക് എന്തിയാക്കാൻ കഴിയുന്നേ? അതിനെല്ലാം ഭയണ്ടണേ. കേരള പോലീസിന്റെ പുതിയ പരിപാടിനെ കുറിച്ചിട്ട് നീ കേട്ടിനാ? ചിരി എന്നാണ് അതിന്റെ പേര്. അതിലേക്ക് വിളിച്ചിട്ടില്ലേ, നീ നിന്റെ എല്ലാ ബേജാറും പറഞ്ഞാൽ മതി. അപ്പ നിനക്കെല്ലാം പറഞ്ഞു തരും. അച്ഛൻ്റെ കള്ളുകൂടി അപ്പ മാറ്റിത്തരും. ഉറപ്പന്നെ. ഞാനല്ലേ പറയുന്നേ? നമ്പർ ഞാൻ പറയാം. പിങ്കി, നീ എഴുതിക്കോ ഈ നമ്പർ. ഇതിലേക്ക് നമുക്ക് രണ്ടാക്കും കൂടിയിട്ട് വിളിക്കാം. 9497900200. ഞാൻ ഒരിക്കലും കൂടി പറയണേ നമ്പർ. നീ ശരിയൊന്ന് നോക്കിക്കോ. 9497900200. അപ്പോൾ ഭാഗ്യമായിണേ. അപ്പം എല്ലാം ശരിയാവുമായിരിക്കും അല്ലേ? നമുക്ക് വിളിക്കാണേ എന്നാൽ. അപ്പം ചിരിയിലേക്ക് വിളിക്കാമല്ലേ നമുക്ക്?